ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു വൈകുന്നേരത്തെ കുറച്ച് നിമിഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വൈകുന്നേരം ഇപ്പോൾ മക്കളൊക്കെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വൈകുന്നേരത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. ഇന്ന് മക്കൾ കുറവാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി കുട്ടികളുണ്ടാവും കേട്ടോ. ഈ സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ ഇവരെ കളി നോക്കുമ്പോൾ നല്ല രസമാണ്. നമ്മളെ മൈൻഡൊക്കെ നല്ല ഫ്രീ ആവും. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വൈകുന്നേരം വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കും. കുറച്ച് നേരം ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ല റിലാക്സാണ്. ചെറിയ ആൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവരെ കളി തടസ്സമാക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട് ഒന്നും ഇല്ലാത്തതിനോണ്ട് അവനക്ക് കളിക്കാൻ ആരുമില്ല. അപ്പോൾ ഇവരെ കളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി കൊളാക്കുന്നുണ്ട്. അപ്പോൾ അതാ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. ഏട്ടനും അനിയനും നല്ല ഒത്തൊരുമയിലാണ് പോണത്. വീട്ടിലെത്തിയ തല്ലാണ്. ഒരാളോടെ ഉണ്ട് കേട്ടോ എനിക്ക്. അവനിവിടെ ഇല്ല, അവൻ്റെ മൂത്താപ്പൻ്റെ വീട്ടിലാണ്. ഇനിയിപ്പോൾ ഞാൻ ചെടിയൊക്കെ നനയ്ക്കാൻ പോവാണ്. കുറേ ചെടികളൊന്നുമില്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി, പിന്നെ കുറേ മുരടിച്ചു പോയി. നനയ്ക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്താണെന്ന് അറിയില്ല, ചെടിയൊക്കെ ഇങ്ങനെ ശോഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം അപ്പുറത്തെ ഭാഗത്തുള്ള ചെടികളാണ് കേട്ടോ. ഇവിടെ വാഴയും മുരിങ്ങൻ്റെ ഇലയും ഒക്കെ ഉണ്ട്. ഈ ചെടികളൊക്കെ നോക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ കുഴിച്ചിടാനൊന്നും നിൽക്കില്ല. ഇതിനോടുള്ള ക്രേസൊക്കെ അവർക്കാണ് കേട്ടോ. അവർക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പം വലിയ താല്പര്യമൊന്നുമില്ല. ഇത് അടീനിയാണ് കേട്ടോ ചെടി. ഇതിൻ്റെ തൈകളാണ് ഇതൊക്കെ. ഈ റോസിനുള്ള തൈയാണ് കേട്ടോ. ഈ വൈറ്റ് പൂവുള്ള ഇത്, അത് മാത്രം വെള്ളമായിപ്പോയി. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കോഴീനെ കൂട്ടിലാക്കാൻ പോവാണ്. എനിക്ക് കുറച്ച് തോന കോഴികളുണ്ട്. അപ്പം മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ എന്താ മക്കൾക്ക് ബൂസ്റ്റും പിന്നെ ഒരു സ്നാക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബൂസ്റ്റിന് വേണ്ടി പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്നാക്ക് ഇപ്പുറത്തും ആക്കുന്നുണ്ട്. പ്രതീക്ഷയോട് കൂടി ഉണ്ടാക്കിയൊക്കെ കരിഞ്ഞു പോയിട്ടോ. അപ്പോൾ അതാ മോനെ ചായയും ബിസ്ക്കറ്റാണ് പിന്നെ കഴിച്ചത്. അത് കഴിച്ചിട്ട് പഠിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് എത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.